வந்து ആഗ്രാ ഫോർട്ട് കാണാം. ഇതാണ് ആഗ്രാ ഫോർട്ട്. റെഡ് ഫോർട്ടിനായിട്ടും കാണാൻ രസമുണ്ട്. കുറച്ചും കൂടി സ്ട്രക്ചർ വൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം അതുപോലെ ഒക്കെ തന്നെ അല്ലേ. ഇതാണ് അപ്പൊ ആഗ്രാ ഫോർട്ട്. അങ്ങനെ ഞങ്ങൾ ആഗ്ര ഫോർട്ടിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ മൊത്തം ജനങ്ങളാണ് ഉള്ളത്. ടിക്കറ്റ് നിരക്ക് വന്നിട്ട് ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ് ആഗ്ര ഫോർട്ടിലെ. ആഗ്ര നഗരത്തിലെ ഒരു ചരിത്ര കോട്ടയാണ് ഈ ആഗ്ര കോട്ട. ആഗ്രയുടെ ചെങ്കോട്ട എന്നും ഇതിനെ അറിയപ്പെടുന്നു. മുഗൾ ചക്രവർത്തി അക്ബർ 1565 പണി പൂർത്തീകരിച്ചതാണ് ഈ ആഗ്ര. ഇന്ത്യയുടെ തന്നെ തലസ്ഥാനമായിരുന്നു ആഗ്ര. അത് പിന്നീട് ഡൽഹിയിലേക്ക് മാറ്റിയത്. ആയിരത്തി 1983 ആഗ്ര കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിൽ ഇടം പിടിച്ചു. താജ്മഹാളിൽ നിന്ന് ആഗ്ര ഫോർട്ടിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ആഗ്രയുടെ ജനലിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് താജ്മഹൽ കാണാം. ഇവിടെ നിന്നായിരിക്കും നമ്മുടെ ഷാജഹാൻ താജ്മഹൽ നോക്കിയിരുന്നത്. ആൾക്കാർ ഇതില് വരച്ചിട്ടിട്ടാണ്. ആഗ്ര ഫോർട്ട് കാണാനായിട്ട് കുറേ സന്ദർശകര് ഇവിടെ നമുക്ക് കാണാം. പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ കവാടത്തിനുള്ളിലേക്ക് കടന്നു. ഇവിടെ മനോഹരമായ പൂന്തോട്ടങ്ങളും പുൽമേടുകളും നമുക്ക് കാണാം. ഇത് അതിമനോഹരമായിട്ട് ഇവരെ സംരക്ഷിക്കുന്നുണ്ട്. ആഗ്ര ഫോർട്ടിലും കുറെ ഭാഗങ്ങളൊക്കെ താജ്മഹൽ പോലെ തന്നെ മാർബിൾ കൊണ്ടുള്ള ഭാഗങ്ങൾ മാത്രമുണ്ട്. താജ്മഹൽ കംപ്ലീറ്റ്ലി മാർബിൾ ആണല്ലോ. ഇതിൽ മാർബിളും യൂസ് ചെയ്തിട്ടുണ്ട്, റെഡ് സ്റ്റോണും യൂസ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞ 2-3 ദിവസം യാത്രയ്ക്ക് ആയിട്ട് നല്ല ക്ഷീണാണ്. ഫ്ലോഗ് പിടിക്കാൻ തന്നെ വയ്യാണ്ടായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാഗ്രയിൽ നിന്ന് മടക്കം പോവുകയാണ്. വയ്യാണ്ട ഈ കൈയും കാലൊക്കെ, കൈയില്ല കാലൊക്കെ വയ്യേ കാലുണ്ടാവുന്ന ഡൗട്ടാണ്. അപ്പൊ ഞങ്ങള് ആഗ്ര ഫോർട്ടും കണ്ടു, ഞങ്ങൾ റിട്ടേൺ പോവാ. അപ്പൊ കണ്ടിന്യൂസ് 2-3 ദിവസം നടത്തണേ കാരണേ കാലൊക്കെ കഴിച്ചു, പിന്നെ നല്ല ചൂടും. അപ്പൊ ഞങ്ങൾ ഇനി ജയ്പൂര് പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണം. ലേറ്റ് ആയി കഴിഞ്ഞാൽ, ടിക്കറ്റ് മിസ്സായി കഴിഞ്ഞാൽ പ്ലാനൊക്കെ തെറ്റും. അപ്പോ ഇവിടെയാണ് ഷാജഹാൻ നിന്നിരുന്നത്. അവസാനമായിട്ട് ഷാജഹാൻ താജ്മഹൽ നോക്കിയിരുന്ന വ്യൂ ആയിരുന്നു നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നത്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ജയ്പൂരിലേക്ക് പോകാനുള്ള ട്രെയിൻ. ഇവിടെ കാത്തിരിക്കുന്നത് 2:50 എടുക്കുള്ളൂ, ഇപ്പോൾ 2 മണി ഉണ്ട്. ഇവിടെ ഇവിടെ അധികം മലയാളികളൊന്നും കാണാനില്ല, പറഞ്ഞ പോലെ ഉണ്ടായിരിക്കും. താജ്മഹലിൽ അതുപോലെ തന്നെ ആഗ്ര ഫോർട്ടിലൊക്കെ മലയാളീസ് ഉണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ ആരും കാണാനില്ല. മിക്കവാറും എല്ലാവരും ചിലപ്പോൾ പേഴ്സണൽ വെഹിക്കിളോ ബസ്സൊക്കെ ആയിട്ടാവും പോകേണ്ടവാ. അടുത്ത് ഞങ്ങൾ ജയ്പൂരിലേക്ക് യാത്ര തുടങ്ങി. ജയ്പൂർ കഥകൾ ആഗ്രയുടെ ഒരു മറ്റൊരു മുഖം. ജയ്പൂർ ജംഗ്ഷനിലെത്തി. ഇതാണ് ജയ്പൂർ ജംഗ്ഷൻ, ഇവിടെ കാണാം നിങ്ങൾക്ക് ജയ്പൂർ ജംഗ്ഷൻ. ഇപ്പൊ നാളെ പോവാനുള്ള ട്രിപ്പിന്റെ റേറ്റിംഗ് കാര്യങ്ങളും ചോദിച്ചറിയാണ്. വെൽക്കം ടു പിങ്ക് സിറ്റി ജയ്പൂർ. നമ്മൾ ജയ്പൂർ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്, ജയ്പൂർ ജംഗ്ഷൻ. ഓക്കെ, ഇനി ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് ഇനി കാണാം. ഗോയിങ് ടു വൺ ഓഫ് ദ ഫേമസ് ഹോട്ടൽ ഹിയർ ഇൻ ജയ്പൂർ, റൈറ്റ്? ഓക്കെ. ഓക്കെ, हमको ज़्यादा दूर नहीं जाने के लिए, पास में है तो अच्छा है. बस क्या है अभी, हाँ ज़्यादा दूर नहीं है ना, पास में है ना, नियर बाई मार्केट. हाँ नियर बाई होटल. बस बस ഇന്നത്തെ നൈറ്റിൻ്റെ ഫുഡ് ഞങ്ങൾ വേഗം കഴിക്കാൻ പോവാം. ആഗ്രയുടെ ഭാഗത്ത് ഹോട്ടൽസ് വരെ കുറവായിരുന്നു, അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് കഴിച്ചിട്ട് നോക്കാമെന്ന് വിചാരിക്കാം. ആണ് ഹോട്ടലിൻ്റെ ആംബിയൻസ്. എപി മുകളിലിരിക്കണ, മുകളിലിരിക്കണ, ഉപ്പ് ഊപ്പർ പോയിട്ടേക്കാം. ഇവിടെ ഒരു ഹോട്ടലാണ്, കഫേ ഉണ്ട് മേലെ, താഴെ ഡ്രസ്സുകളുണ്ട്, ജയ്പൂരിയൻ ഡ്രസ്സുകൾ. ഉള്ളിൽ ഹോട്ടലുണ്ട്, നല്ല വൈബാണ്. ബ്രേക്ക് ഇഷ്ടായില്ലേ? ഇതാണ് നമ്മുടെ നാളെ വരാൻ പോണ, നമ്മുടെ കൂടെ വരാൻ പോണ നമ്മുടെ ഡ്രൈവറാണ്. ആള് നമ്മുടെ കൂടെ അക്കമ്പനി ചെയ്യും. അപ്പൊ നമ്മൾ നീ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇപ്പൊ ചപ്പാത്തിയും ചിക്കൻ മുഗൾ എന്തോ സ്പെഷ്യലാണ്, അറിയില്ല. അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാം. ഹോട്ടൽസാണ് ഞങ്ങളിപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണ ഹോട്ടൽ. ഇതാണ് ചിത്രകഥ എന്ന് പറഞ്ഞിട്ട്. ഹോട്ടൽ നല്ല ഭംഗിയുണ്ട്, പുറത്തുനിന്ന് കാണാൻ ലൈറ്റിംഗ്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ സ്റ്റേ ഇവിടെ. ചെക്കൗട്ട് ടൈം 11:00.
അവിടെ എന്ത് എഴുതിയിരുന്നപ്പോ എ സ്റ്റോറി സ്റ്റോറി ഫോർ സ്റ്റേ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഞങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ കാണാം ജയ്പൂരിലത്തെ വിശേഷങ്ങളുമായി നാളെ കാലത്ത്. അപ്പോൾ ബൈ ഫ്രം ട്വിൻ ഫ്ലെയിംസ്.